വെൽക്കം ബാക്ക് ടു സ്വാദിഷ്ട് ഇംഗ്ലീഷ്. ലോകത്തെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. I hope everyone is in a celebration mood. So let's take a break from the celebrations and learn a few words which is related to Onam. Are you ready? ഓണത്തോടനുബന്ധിച്ച് ഒരുപാട് വാക്കുകൾ നമ്മൾ കേട്ടുവരുന്നതാണ്. ഇതിൽ പല വാക്കുകളുടെയും ഇംഗ്ലീഷ് വേർഡ്സ് നമ്മൾക്കാർക്കും അത്ര ഫെമിലിയർ അല്ല. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഓണത്തോടനുബന്ധിച്ചുള്ള മലയാളം വാക്കുകളുടെ ഇംഗ്ലീഷ് വേർഡ്സ് ആണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഹോപ്പ് യു ആർ റെഡി. അപ്പോൾ നിങ്ങൾ എല്ലാവരും വിഭവസമൃദ്ധമായ സദ്യയൊക്കെ കഴിച്ച് ക്ഷീണിച്ചിരിക്കുകയായിരിക്കും അല്ലേ? ഈ വിഭവസമൃദ്ധമായ സദ്യ എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുന്നത്? ഇറ്റ് ഈസ് സംച്വസ് മീൽ. വിഭവസമൃദ്ധമായ ഭക്ഷണം, സംച്വസ് മീൽ. അപ്പോൾ എല്ലാവരും പായസമൊക്കെ കഴിച്ചു കാണുമല്ലോ അല്ലേ? ഒരുവിധം എല്ലാ വീടുകളിലും ഉണ്ടാവുന്ന ഒരു പായസമാണ് സേമിയ. പലരും ചൂസ് ചെയ്യുന്ന ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് സേമിയ പായസം. ഈ സേമിയ എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷ് വേർഡ് എന്താണ്? ഇറ്റ് ഈസ് വെർമിസെല്ലി. ഇനി ഈ പായസം എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷ് വേർഡ് എന്താണ്? ഇറ്റ് ഈസ് സ്വീറ്റ് പൊറേജ് ഓർ ഇന്ത്യൻ പുഡിംഗ്. ഓണത്തോടനുബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് പൂക്കളം ഇടുക എന്നുള്ളത്. അത്തം തൊട്ട് 10 ദിവസം വീടിൻ്റെ മുറ്റത്ത് പൂക്കളമൊക്കെ ഇട്ട് മാവേലിയപ്പനെ വരവേറ്റാലേ ഓണം പൂർണ്ണതയിലെത്തൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ പൂക്കളത്തിൻ്റെ ഇംഗ്ലീഷ് വേർഡ് എന്താണ്? ഇറ്റ് ഈസ് ഫ്ലോറൽ കാർപ്പറ്റ്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് വള്ളം കളി. ഈ വള്ളം കളിയുടെ ഇംഗ്ലീഷ് എന്താണ്? ഇറ്റ് ഈസ് ബോട്ട് റേസ്. നിങ്ങൾക്കറിയാവുന്ന ഓണത്തോടനുബന്ധിച്ചുള്ള വാക്കുകളുടെ ഇംഗ്ലീഷ് വേർഡ്സ് താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഐ ഹോപ്പ് യു ലൈക്ക് ദിസ് വീഡിയോ. പ്ലീസ് വാച്ച്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. സ്വാദിഷ്ട് ഇംഗ്ലീഷ് സൈനിങ് ഓഫ്. താങ്ക് യു.